നമസ്കാരം, അജയ് പള്ളിക്കരയാണ്. തമിഴിൽ റിലീസ് ചെയ്ത കടസീല ബിരിയാണി എന്ന സിനിമയിലേക്കും സിനിമയുടെ വിശേഷങ്ങളിലേക്കും കടന്നു ചെല്ലാം. പേര് കേട്ടപ്പോൾ തന്നെ ആദ്യം ഒരു കൗതുകം തോന്നിയിരുന്നു. സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ആ കൗതുകം ഒരു ബിരിയാണിയിൽ അവസാനിച്ചു. വെറും ബിരിയാണിയല്ല, ചിക്കൻ ബിരിയാണി. ഒരു ബിരിയാണി തിന്ന് വയറു നിറഞ്ഞ അവസ്ഥയാണ് സിനിമ കണ്ടപ്പോൾ തോന്നിയത്. ഒരു ചെറിയ കഥയെ നല്ല രീതിയിൽ എടുക്കുകയും അതിൻ്റെ ഭംഗി ചോരാതെ വ്യത്യസ്തമായി ചിത്രീകരിച്ച് പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ സിനിമയ്ക്ക് ആയി എന്നത് തന്നെയാണ് വസ്തുത. ഒരു പ്രതികാര കഥ ആ കഥയെ രണ്ട് തലങ്ങളിൽ നിന്നുകൊണ്ട് കാട്ടി രണ്ടും തമ്മിൽ യോജിപ്പിച്ച് അവസാനം വരെ കൊണ്ടെത്തിച്ചു. സ്ക്രീനിലെത്തിയ എല്ലാവരും തന്നെ നന്നായി അഭിനയിച്ചു. എടുത്തു പറയാവുന്നത് ക്യാമറയും ഒപ്പം അഭിനയവുമാണ്. കാഴ്ചയെ നല്ല രീതിയിൽ ഒപ്പിയെടുക്കാൻ ക്യാമറമാനും ആ കാഴ്ചയിൽ വരുന്ന രംഗങ്ങളെ നന്നായി അഭിനയിക്കാൻ അഭിനേതാക്കൾക്കും കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം കഥയും മേക്കിങ്ങും എടുത്തു പറയാം. വിജയ് സേതുപതിയുടെ കഥ പറച്ചിലാണ് സിനിമയുടെ പോക്ക്. ആ പോക്കിന് ഒരു കുറവുകളില്ലാതെ തന്നെ അവസാനം വരെ നന്നായി പ്രേക്ഷകരോട് സമ്മതിക്കാൻ വിജയ് സേതുപതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം ചെറിയതാണെങ്കിൽ കൂടിയും അവസാനം സിനിമയെ അവസാനിപ്പിക്കാൻ വിജയ് സേതുപതി സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടുന്നുമുണ്ട്. തമിഴ് സിനിമയാണെങ്കിലും കൂടുതൽ മലയാള ഭാഷയാണ് സിനിമയിൽ കൈകാര്യം ചെയ്യുന്നത്. തമിഴന്മാരുടെ പകപോക്കുകൾ മലയാള നാട്ടിലേക്ക് എത്തിയപ്പോൾ നല്ലൊരു കഥയും ഒപ്പം കാഴ്ചയും സിനിമയും ഉടലെടുത്തു. ഒപ്പം ഒട്ടും മടുപ്പിക്കാതെ ഇൻട്രസ്റ്റിംഗ് ആയി അവസാനം വരെ കൊണ്ടെത്തിച്ചു. അവസാനം ഒരു ബിരിയാണിയും കഴിച്ച് പ്രേക്ഷകരായ നമ്മൾക്കും വയറു നിറച്ചിട്ടാണ് സിനിമക്കാർ നമ്മെ വിട്ടത്. ഇനിയും സിനിമ കാണാത്തവർ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം ചുവടെ ചേർക്കുക. മറ്റൊരു സിനിമയുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എൻ്റെ ഒരു ശബ്ദം ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നു എന്നുണ്ടെങ്കിൽ തുറന്ന് വീഡിയോസ് കാണുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. നന്ദി, നമസ്കാരം.